എന്തിനാണ് ഒരാൾ ശരിക്കും യാത്ര ചെയ്യണത്? ഇതിന് കുറേ ഉത്തരങ്ങളുണ്ട്. പക്ഷേ ബേസിക്കലി പറയുമ്പോൾ ഈ പോസ്റ്റ് മോഡേൺ യുഗത്തിൽ ഇപ്പം ഡെവലപ്പ് ചെയ്ത് വരുന്നൊരു തിയറി ഉണ്ട്. അതായത് ട്രാവലിംഗ് ഈസ് നോട്ട് മോർ ആൻ എൻ്റർടൈൻമെൻറ്റ്, ഇറ്റ്സ് എ നെസസിറ്റി. അതായത് നമ്മൾ ലൈഫിൽ ഭക്ഷണം, ഉറക്കം, ഈ മെഡിക്കൽ ചെക്കപ്പൊക്കെ പോലെ നമ്മൾ ലൈഫിൻ്റെ ഒരു നെസസിറ്റി ആയിട്ട് കാണേണ്ട ഒരു സാധനമാണ് ഇനി മുതൽ യാത്ര. നമ്മൾ ബാറ്ററി എപ്പോഴും ഡ്രെയിൻഡ് ആയി പോകും. നമ്മളിപ്പോൾ മെഷീൻസൊക്കെ ബാറ്ററി ഡ്രെയിൻഡ് ആകുമ്പോൾ നമ്മൾ ചാർജ് ചെയ്യും. യാത്രയോളം ഒരു മനുഷ്യനെ റീചാർജ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂൾ നിലവിൽ വേറെ ഇല്ല.